ഇപ്പോ നാട്ടിൽ നല്ല ചൂട് സമയമാണ് അപ്പോൾ നമുക്ക് എല്ലാവർക്കും വീട്ടിൽ എസി വാങ്ങി വെക്കാനായിട്ട് പറ്റാറില്ല പക്ഷേങ്കിലും നമ്മൾ വീട്ടിൽ വെറുതെ കളയുന്ന ഒരു കാർട്ടൺ യൂസ് ചെയ്തിട്ട് അടിപൊളിയായിട്ട് നമ്മുടെ ബെഡ്റൂമിൽ എസി വെക്കുന്ന ആ ഒരു ഫീലിംഗിൽ നമുക്ക് രാത്രിയിൽ ഉറങ്ങാൻ പറ്റുന്ന ഒരു ടെക്നിക്കാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ അപ്പോൾ ഇന്ന് എല്ലാവർക്കും രശ്മീസ് കറിവേളിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം ഈ ഒരു എപ്പിസോഡ് നിങ്ങൾ കണ്ടു നോക്കിയിട്ട് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം എന്നിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത് അപ്പോൾ നമുക്ക് നോക്കാം എ സി ഇല്ലാണ്ട് നമുക്ക് എങ്ങനെ നമ്മുടെ ബെഡ്റൂം എ സി പോലെ ആക്കാം അത് നമ്മൾ വെറുതെ കളയുന്ന ഒരു കാർട്ടൻ്റെ പീസ് യൂസ് ചെയ്തിട്ടാണ് നമ്മൾ നമ്മുടെ ബെഡ്റൂം എ സി ആക്കുന്നത് അതിനായിട്ടിപ്പോൾ നമ്മൾ നിൽക്കുന്നത് ടെറസിൻ്റെ മുകളിലാണ് ഇപ്പോൾ ഇത് വന്നിട്ട് നമ്മുടെ മാസ്റ്റർ ബെഡ്റൂമിൻ്റെ ആ ഒരു അതിൻ്റെ തൊട്ട് മുകളിൽ ഭാഗത്തുള്ള ടെറസിലാണ് നമ്മൾ നിൽക്കുന്നത് അപ്പോൾ ഈ ഒരു റൂമാണ് നമ്മൾ ഇന്ന് എ സി ആയിട്ട് ചെയ്യാനായിട്ട് പോകുന്നത് ഇപ്പം നിങ്ങൾക്കറിയാം ഞാനിപ്പോൾ ചെന്നൈയിലാണ് നമ്മുടെ ചെന്നൈയിൽ വന്നിട്ട് നല്ല ഹ്യൂമിഡിറ്റിയാണ് അപ്പം ഞാനിത് നേരത്തെ ഉള്ള നമ്മൾ താമസിക്കുന്ന ഫ്ലാറ്റിലും നമുക്ക് ടോപ്പ് മോസ്റ്റിലായിരുന്നു നമ്മുടെ ഇത് വന്നിട്ട് ഫ്ലാറ്റ് വന്നിട്ട് അപ്പോൾ നമ്മളവിടെ ട്രൈ ചെയ്ത് നോക്കി സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു ടെക്നിക്കാണിത് അപ്പോൾ ഞാൻ ഇതിപ്പം നമ്മുടെ ഈ ഒരു പുതിയ വീട്ടിലെ ആദ്യത്തെ വീഡിയോ ആണ് ആദ്യമായിട്ട് ഈ ഒരു വീഡിയോ ആണ് ട്രൈ ചെയ്ത് നോക്കുന്നത് അപ്പോൾ നമുക്ക് നോക്കാം ആ ഒരു ടെക്നിക്ക് എങ്ങനെയാണെന്ന് അപ്പോൾ നമ്മൾ എ സി ആക്കി എടുക്കാനായിട്ട് ഞാൻ ഇതുപോലെ നമ്മൾ വെറുതെ കളഞ്ഞിരിക്കുന്ന കുറച്ച് കാർട്ടൻ്റെ പീസാണ് എടുത്തിരിക്കുന്നത് ആദ്യം നമുക്ക് ഈ ഒരു കാർട്ടൺ വന്നിട്ട് നമ്മൾ നമ്മുടെ ബെഡ്റൂമിൻ്റെ തൊട്ട് മുകളിലുള്ള ടെറസിൻ്റെ പകുതി ഇതുപോലെ നമുക്കൊന്ന് വിരിച്ച് ഇട്ട് കൊടുക്കാം നല്ല നല്ല രീതിയിൽ ഇത് കംപ്ലീറ്റ്ലി നമ്മുടെ ആ ഒരു റൂം കണ്ട് ടെറസിൻ്റെ ഭാഗം കവർ ചെയ്യത്തക്ക രീതിയിലാണ് നമ്മൾ ഈ ഒരു കാർട്ടൺ ഇട്ട് കൊടുക്കുന്നത് അപ്പോൾ നമ്മൾ അത്യാവശ്യം ഈ ഒരു രീതിയിൽ കാർട്ടൺ നമ്മൾ ഈ ഒരു ബെഡ്റൂമിൻ്റെ മുകൾ ഭാഗത്ത് ഇങ്ങനെ ഇട്ടിട്ടുണ്ട് ഇനി നമുക്ക് വേണ്ടത് ഒരു കുറച്ച് വെള്ളമാണ് ഇപ്പോൾ നമുക്കൊരു ബക്കറ്റിൽ വെള്ളം കൊണ്ടുവരാം നമ്മുടെ ടെറസിൻ്റെ മുകളിലായതുകൊണ്ട് ഞാനിപ്പോൾ വാട്ടർ ടാങ്കിൽ നിന്നാണ് വെള്ളം എടുക്കുന്നത് അപ്പോൾ നമുക്ക് ആ വെള്ളം കൊണ്ടുവന്നിട്ട് ഇനി ബാക്കി എന്താ ചെയ്യുന്നത് നമുക്ക് കാണിച്ചു തരാം അപ്പോൾ അതേ നമ്മൾ ഒരു ബക്കറ്റ് വെള്ളം എടുത്തിട്ടുണ്ട് ഇപ്പോൾ നമ്മൾ ഈ ഒരു ടെക്നിക്ക് നമ്മൾ എപ്പോഴും സന്ധ്യ സമയത്ത് വേണം ചെയ്യാൻ കേട്ടോ ഇപ്പോൾ ഏകദേശം ഒരു 6 മണി ആയിട്ടുണ്ട് അപ്പോൾ സൂര്യനൊക്കെ അസ്തമിച്ച ആ ഒരു സമയത്ത് വേണം ചെയ്യാൻ കേട്ടോ അപ്പോൾ നമുക്ക് ഈ ഒരു വെള്ളം ഇതുപോലെ ഈ ഒരു കാട്ട നല്ല പോലെ കുതിരുന്ന രീതിയിൽ നമുക്ക് ഓസ് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഓസ് വെച്ച് ഒഴിച്ചു കൊടുത്താലും മതി ഈ കാട്ട നല്ലതുപോലെ നമുക്കൊന്ന് നനച്ചെടുക്കാം നമ്മളിപ്പം വന്നിട്ട് ആ ഒരൊറ്റ ബക്കറ്റ് വെള്ളവും ഈ കാർട്ടൻ്റെ മുകളിൽ ഒഴിച്ചിട്ടുണ്ട് അപ്പം ഒരു നമ്മുടെ ആ ഒരു ബെഡ്റൂമിൻ്റെ കംപ്ലീറ്റ്ലി നമ്മൾ ടെറസിൻ്റെ മുകളിൽ ഇതുപോലെ കാർട്ടൺ ഇട്ടിട്ട് ഇങ്ങനെ വെള്ളം ഒഴിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ നൈറ്റിൽ ഫാൻ ഇട്ടിട്ട് ഉറങ്ങുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എ സിയിൽ കിടക്കുന്ന ആ ഒരു ഫീലിംഗ് ഉണ്ടാവും ഒട്ടും തന്നെ നമുക്ക് ഉഷ്ണമോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവത്തില്ല ഇവിടെ വന്നിട്ട് പല ആളുകളും നമ്മൾ ഞാൻ കണ്ടിട്ടുണ്ട് നമ്മൾ ടെറസിൻ്റെ മുകളിൽ രാത്രിയിൽ വെറുതെ ഇങ്ങനെ വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ബെഡ്റൂമിൽ കിടന്നുറങ്ങുന്ന കണ്ടിട്ടുണ്ട് പക്ഷേ അതിലും കുറച്ചും കൂടെ എഫക്റ്റീവ് ആണ് കേട്ടോ നമ്മളിതുപോലെ കാർട്ടണോ അതല്ലെങ്കിൽ നമ്മൾ വൈക്കോലൊക്കെ ഉണ്ടല്ലോ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ ടെറസിൻ്റെ മുകളിൽ ഇട്ടിട്ട് ഇങ്ങനെ വെള്ളം ഒഴിച്ചിടുവാണെങ്കിൽ ആ വെള്ളം അതിൽ തങ്ങി നിൽക്കുകയും ചെയ്യും നല്ലൊരു തണുപ്പ് നമ്മുടെ മുറിക്കുള്ളിൽ കിട്ടുകയും ചെയ്യും ഇങ്ങനെ നമ്മൾ കാർട്ടൺ നിരത്തിയിട്ടിട്ട് അതിന് മുകളിൽ വെള്ളം ഒഴിച്ചിടുന്നത് കൊണ്ട് ചിലരെങ്കിലും വിചാരിക്കും നമ്മുടെ ടെറസിൽ വെള്ളം പിടിച്ചിട്ട് ലീക്കേജ് ഒക്കെ ഉണ്ടാവുമെന്ന് അങ്ങനെയൊന്നും ഉണ്ടാവില്ല കേട്ടോ കാരണം നമ്മൾ പിറ്റേന്ന് രാവിലെ ആകുമ്പോൾ നല്ല ചൂടുണ്ടാവും അപ്പോൾ ഈ ഒരു വെള്ളം ഒക്കെ തന്നെ വലിഞ്ഞു പോയിക്കോളും ഇത് വന്നിട്ട് പുതിയ ടെക്നിക്കൊന്നുമല്ല കേട്ടോ ഒരുപാട് പേര് ചെയ്ത് നോക്കിയിട്ടുള്ള ടെക്നിക്കാണ് കാർട്ടിന് പകരം നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒന്നുകിൽ നമുക്ക് വൈക്കോല് യൂസ് ചെയ്യാം അതല്ലാന്നുണ്ടെങ്കിൽ ചണഞ്ചാക്ക് ഉണ്ടല്ലോ അത് വേണമെങ്കിലും നമ്മുടെ ടെറസിന് മുകളിൽ ഇങ്ങനെ ഇട്ടതിന് ശേഷം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി പക്ഷേ വെള്ളം ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് നല്ലതുപോലെ കുതിരത്തക്ക രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാനായിട്ട് ശ്രമിക്കണം കേട്ടോ ഞാനൊരു 2 ബക്കറ്റോളം വെള്ളം ഈ ഒരു കാർബോർഡിന് മുകളിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് അത്രയും ഒഴിച്ചു കൊടുക്കുമ്പോൾ തന്നെ നമ്മുടെ കാർബോർഡ് നല്ലതുപോലെ കുതിർന്ന് കിട്ടിയിട്ടുണ്ട് അപ്പോൾ രാത്രിയിൽ നമ്മൾ കിടന്നുറങ്ങുന്ന സമയത്ത് ഒരു എ സിയിൽ കിടന്നുറങ്ങുന്ന ഫീലിംഗാണ് നമുക്ക് കിട്ടുന്നത് ഈ കാർട്ടണിലെ വെള്ളം അതുപോലെ തന്നെ നിൽക്കും കാരണം നമ്മൾ ഒരു 6 മണി കഴിഞ്ഞതിന് ശേഷമാണല്ലോ ഈ ഒരു കാർട്ടൺ ഇട്ടിട്ട് അതിന് മുകളിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത് അപ്പോൾ രാത്രിയിൽ മൊത്തം ഈ ഒരു വെള്ളം കാർട്ടണിൽ തന്നെ കിടക്കും അപ്പോൾ നമുക്ക് ഫുൾ നൈറ്റും നല്ല എ സിയിൽ കിടന്നുറങ്ങുന്ന ആ ഒരു ഫീലിങ്ങിൽ തന്നെ ഉറങ്ങാനായിട്ട് പറ്റും
കാർട്ടൺ ആകുമ്പോൾ നമ്മൾ ഇതുപോലെ ഒരു പ്രാവശ്യം നമ്മൾ ടെറസിൽ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് നാളെ ഈവനിങ്ങിലും ഇതുപോലെ നമുക്ക് ഇതിൻ്റെ മുകളിൽ ഒരു ബക്കറ്റ് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ നമ്മളിത് ഈ രണ്ട് മാസം ഈ ഒരു കാർട്ടൺ തന്നെ നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ നമുക്ക് എ സിയിൽ കിടന്നുറങ്ങുന്ന ആ ഒരു ഫീലിങ്ങിൽ തന്നെ എ സിയുടെ ചിലവില്ലാണ്ട് നമ്മൾ ഫാനിന് മാത്രം യൂസ് ചെയ്തിട്ട് നല്ല പോലെ നമുക്ക് ഉറങ്ങുകയും ചെയ്യാം. അപ്പോൾ ഈ ഒരു ടെക്നിക്ക് നിങ്ങൾ എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. എന്നിട്ട് നിങ്ങൾക്കിത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യണം. സപ്പോർട്ട് ചെയ്യാനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യുന്ന ടൈമിൽ ആ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യണം. ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുമ്പോൾ ഓൾ എന്ന ഓപ്ഷൻ തന്നെ പ്രസ് ചെയ്യണം. നമ്മുടെ ചാനലിൽ ഇത്തരത്തിലുള്ള നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള കുറേ വീഡിയോസുകൾ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോസുകളൊക്കെ നിങ്ങൾ കണ്ട് സപ്പോർട്ട് കൂടി ചെയ്യണം. അപ്പോൾ ഇനി അടുത്ത ഇതുപോലെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ടേക്ക് കെയർ, ബൈ ബൈ.